രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. എല്ലാവർക്കും പ്രണാം. പ്രണാം മാതാജി. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം വർജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഭക്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഡിസ്കൗണ്ട് ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠ രഘുമത് ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 അന്തരംഗസ്ഥനായ ഭഗവാൻ. ശ്ലോകം 4. സത്യാം ക്ഷിതൗ കിം കശിപൗ പ്രയാസൈഃ ബാഹൗ സുസിദ്ധേ ഹ്യുപബർഹണൈഃ സത്യഞ്ജലൗ കിം പുരുധാന്ന പാത്ര്യാ ദിഗ്വൽകലാദൗ സതി കിം ദുകൂലൈഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യാം ക്ഷിതൗ കിം കശിപൗ പ്രയാസൈഃ സത്യാം ക്ഷിതൗ കിം പ്രയാസൈഃ ബാഹൗ സുസിദ്ധേ ഹ്യുപബർഹണൈഃ സത്യഞ്ജലൗ കിം പുരുധാന്ന പാത്ര്യാ ദിഗ്വൽകലാദൗ സതി കിം ദുകൂലൈഃ. ഹരേ കൃഷ്ണ. സത്യാം ഉണ്ടായിരിക്കുമ്പോൾ ക്ഷിതൗ പാർത്ഥിവമായ സമതലങ്ങൾ കിം ആവശ്യകതകൾ എവിടെയാണ്. കശിപോഹോ ശയ്യയുടെയും ചെറുഗ്രഹങ്ങളുടെയും പ്രയാസൈഹി ആയി യത്നിക്കുക. ബാഹു കൈകൾ സുസിദ്ധേ ആത്മസംതൃപ്തനാകുക. ഹി തീർച്ചയായും. ഉപബർഹണൈഹി കട്ടിലിന്റെയും കിടക്കയുടെയും. കിം എന്താണ് ഉപയോഗം. സതി ഉള്ളപ്പോൾ. അഞ്ജലൗ കൈപ്പത്തികൾ. കിം ഉപയോഗം എന്താണ്. പുരൂധ വൈവിധ്യങ്ങളായ. അന്ന ഭോജ്യങ്ങൾ. പാത്ര്യ പാത്രങ്ങൾ. ദിക് തുറന്ന സ്ഥലം. വൽക്കല ആദൗ മരത്തോൽ. സതി ഉണ്ടായിരിക്കുമ്പോൾ. കിം എന്താണ് പ്രയോജനം. ദുകൂലൈഹി വസ്ത്രങ്ങൾ. വിവർത്തനം ഭാഗാർത്ഥം. ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്.
കിടന്നുറങ്ങാൻ വിശാലമായ സമതല ഭൂമിയുള്ളപ്പോൾ ശയ്യയുടെയും ചെറുഗൃഹങ്ങളുടെയും ആവശ്യം എന്താണ്? ഒരുവന് സ്വന്തം കരങ്ങൾ ഉപയോഗിക്കാമെന്നിരിക്കെ തലയണയുടെ ആവശ്യം എന്താണ്? ഒരുവന് അവന്റെ കൈപ്പത്തികൾ ഉപയോഗിക്കാമെന്നിരിക്കെ വിവിധ തരത്തിലുള്ള പാത്രങ്ങളുടെ ആവശ്യം എന്ത്? യഥേഷ്ടം ആഭരണങ്ങൾ അല്ലെങ്കിൽ മരവുരികൾ ഉള്ളപ്പോൾ വസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? അതായത് ആധ്യാത്മികമായ പുരോഗതിയുള്ള ഒരു വ്യക്തി അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള ഭൗതികമായ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യില്ല, അല്ലെ? ആവശ്യമുള്ളതിന് വേണ്ടി മാത്രമേ അദ്ദേഹം യത്നിക്കുകയുള്ളൂ എന്ന് നമ്മൾ കണ്ടു. അപ്പോ പറഞ്ഞു ഒരു ആധ്യാത്മിക ആചാര്യൻ എങ്ങനെയാണ് നമ്മുടെ മുന്നിൽ എത്തുന്നത്, അല്ലെ? നമ്മൾ ഗൃഹസ്ഥരായിട്ടിരിക്കുമ്പോൾ അവർ വന്നിട്ട് നമുക്ക് കാര്യമായ ഉപദേശം തരില്ല. ഇതുപോലെ പറയുന്നു, പരീക്ഷിത് മഹാരാജാവ് രാജാവായിട്ടിരുന്നപ്പോൾ സുഖദേവ ബ്രഹ്മർഷി പോയില്ല അങ്ങോട്ട്, അല്ലെ? അദ്ദേഹം ആധ്യാത്മിക പുരോഗതി ആഗ്രഹിച്ചപ്പോഴാണ് എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം ഗൃഹവും സമ്പത്തും ഭാര്യയും ഒക്കെ, അല്ലെ, മക്കളെ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് ആഗ്രഹിച്ച് ആ മരണം ആസന്നമായ സമയത്തെ ആ 7 ദിവസം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് എവിടെ വന്നിരുന്നു? യമുനാ നദി തീരത്ത് വന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അപ്പോഴാണ് ആരവിടെ എത്തിയത്? ആധ്യാത്മിക ആചാര്യനായിട്ടുള്ള സുഖദേവ ബ്രഹ്മർഷി. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഒരുപാട് ഭൗതികമായിട്ട് ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തിന് താല്പര്യം ഉണ്ടാവില്ല? ഭഗവാനെ കുറിച്ച് അറിയാനോ സ്വയം നമ്മളെ കുറിച്ച് പോലും, അല്ലെ, നമ്മളെ കുറിച്ച് അറിയാനുള്ള അന്വേഷണത്തിൽ നിന്നാണ് നമ്മൾ എവിടെ എത്തുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു, ഭഗവാൻ ആദ്യം തന്നെ അർജുനൻ എന്ത് ഉപദേശം കൊടുക്കുന്നേ? ഞാനെന്ന് പറയുന്നത് ഈ ശരീരമല്ല, ആത്മാവാണെന്നുള്ള ഉപദേശം 2ാമത്തെ അധ്യായത്തിൽ ഫസ്റ്റ് തന്നെ ഭഗവാൻ കൊടുത്തിട്ടുണ്ട് അർജുനന്. അപ്പൊ ആദ്യം നമ്മൾ ആരാണെന്ന് അറിയണം, പിന്നെയാണ് നമ്മള് ഭഗവാൻ ആരാണെന്നുള്ള അന്വേഷണത്തിലേക്ക് എത്താം. ഇവിടെ എന്താ ഈ ശ്ലോകത്തിന്റെ ഉത്തരം പറയുന്നത്? കിടന്നുറങ്ങാൻ വിശാലമായ സമതല ഭൂമി ഉള്ളപ്പോൾ ശയ്യയുടെയും ചെറുഗൃഹങ്ങളുടെയും ആവശ്യം എന്താണ്? അപ്പൊ നമ്മളൊക്കെ വീട് വേണം എന്ന് ആഗ്രഹിക്കാറുണ്ട്, അല്ലെ? സുഖദേവ ബ്രഹ്മർഷി പറയാണ്, ഈ സമതലമായിട്ടുള്ള ഒരു ഭൂമി ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഒരു വീടിന്റെയോ കിടക്കയുടെയോ ഒന്നും ആവശ്യമേ ഇല്ല. ഒരുവന് സ്വന്തം കരങ്ങൾ ഉപയോഗിക്കാമെന്നിരിക്കെ തലയണയുടെ ആവശ്യം എന്താണ്? അല്ലെ, നമുക്ക് തലയണ വേണമെന്നും കിടന്നുറങ്ങാനായിട്ട്, പക്ഷെ നമുക്ക് കൈത്തണ്ട ഇങ്ങനെ വെച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അപ്പൊ പിന്നെ നമുക്ക് തലയണയുടെ ആവശ്യം ഇല്ല എന്നാണ് പറയുന്നത്. ഒരുവന് അവന്റെ കൈപ്പത്തികൾ ഉപയോഗിക്കാമെന്നിരിക്കെ വിവിധ തരത്തിലുള്ള പാത്രങ്ങളുടെ ആവശ്യം എന്താണ്? ഭക്ഷണം കഴിക്കാനായിട്ട് കയ്യിൽ 2 കൈ കുമ്പിളെടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം അതിൽ കൊള്ളും. പിന്നെ എന്തിനാണ് ഒരു പാത്രം എന്നാണ് ചോദിക്കുന്നത്. യഥേഷ്ടം ആഭരണങ്ങൾ അല്ലെങ്കിൽ മരവുരികൾ ഉള്ളപ്പോൾ വസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടോ? മരത്തിന്റെ തോല് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, അല്ലെ? അത് ചെത്തി ഉടുത്താ പോരെ? നമ്മൾ എന്തിനാണ് ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് വലിയ വലിയ പൈസ, അല്ലെ? നമ്മളിപ്പോ ഒന്ന് കടയിൽ പോയി കഴിഞ്ഞാല് 10,000-ന്റെയും അത്രയും വില കൂടിയ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് കാണാൻ പറ്റും, അല്ലെ? അപ്പൊ നമുക്ക് അതിൽ ആകർഷണം തോന്നും. അപ്പൊ ഇവിടെ മരവുരി ഉള്ളപ്പോ നമുക്ക് എന്തിനാണ് ഒരു ഡ്രസ്സ് എന്നാണ് സുഖദേവ ബ്രഹ്മർഷി ചോദിക്കുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംസ്കൃത പ്രഭാതിച്ച് സംരക്ഷണത്തിനും ശാരീരിക സുഖത്തിനുമായി ജീവിത ആവശ്യങ്ങൾ അനാവശ്യമായി വർദ്ധിപ്പിക്കരുത്. അത്തരം മായിക സന്തോഷങ്ങളുടെ വ്യർത്ഥമായ അന്വേഷണങ്ങളിൽ മാനവശക്തി പാഴായി പോകുന്നു. ഒരുവൻ തറയിൽ സുഖമായി കിടന്നുറങ്ങാമെന്നിരിക്കെ എന്തിനാണ് മൃദുവായ കിടക്കയ്ക്കും സുഖസ്പർശമായ മെത്തയ്ക്കും വേണ്ടി യത്നിക്കുന്നത്? തലയണ കൂടാതെ പ്രകൃതിയാൽ കനിഞ്ഞു നൽകപ്പെട്ട മൃദുവായ കൈപ്പത്തിയുടെ സഹായത്താൽ ഒരുവന് സുഖമായി വിശ്രമിക്കാമെന്നുള്ളപ്പോൾ തലയണ അന്വേഷിച്ചു പോകേണ്ട ആവശ്യമുണ്ടോ? മൃഗങ്ങളുടെ സാമാന്യ ജീവിതത്തെക്കുറിച്ചുള്ള പഠനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവയ്ക്ക് വലിയ കെട്ടിടങ്ങളോ സാധന സാമഗ്രികളോ മറ്റ് ഗൃഹ ഉപകരണങ്ങളോ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ബുദ്ധിമുട്ടില്ലായിരുന്നിട്ട് കൂടി അവ തുറന്ന പ്രദേശങ്ങളിൽ വസിച്ചുകൊണ്ട് ആരോഗ്യപൂർണമായ ജീവിതം നയിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവയ്ക്കറിയില്ല. എന്നിട്ടും മനുഷ്യരെക്കാൾ ആയാസരഹിതമായി ആരോഗ്യപൂർണമായ ജീവിതം അവ നയിക്കുന്നു, അല്ലെ? നമുക്ക് ഈ ഭൗതിക സുഖമാണ് ആസ്വദിക്കേണ്ടതെങ്കിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്താണ്? മനുഷ്യന്റെ ശരീരമല്ല, അല്ലെ? ശരിക്കും മൃഗത്തിന്റെ ശരീരത്തിലാണ് എല്ലാം ഒരു നിയന്ത്രണവും ഇല്ലാതെ 100% ആസ്വാദനം കിട്ടുന്നത്. ആരും അതിനെ നിയന്ത്രിക്കൂല, അല്ലെ? സ്കൂളിൽ പോടെന്ന് പറയില്ല, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ സ്കൂളിൽ പറഞ്ഞയക്കേണ്ട, അല്ലെ? അതിനു വേണ്ടി കഷ്ടപ്പെടേണ്ട, ഭക്ഷണം ഉണ്ടാക്കാൻ കഷ്ടപ്പെടേണ്ട, വിശക്കുമ്പോ എവിടെയെങ്കിലും ഭക്ഷണം, അതിന് കിട്ടുന്ന ഭക്ഷണം എന്താണോ അത് കഴിക്കുന്നു, വയറ് നിറഞ്ഞാൽ അതിന് തൃപ്തിയാകുന്നു. പക്ഷെ മനുഷ്യന് മാത്രമാണ് എന്താണ്, എത്രയൊക്കെ നമ്മുടെ വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടായാലും നമുക്ക് പുറത്ത് പോയിട്ട് വില കൊടുത്ത് പൊട്ട ഭക്ഷണം, അല്ലെ? അതിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, അതായത് കൂടുതൽ ഉണ്ടാവും, അതിൽ അങ്ങനെയുള്ള പല കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് അത് രുചികരമാക്കിയിട്ടുണ്ടാവും. പക്ഷെ അത് കഴിക്കാനാണ് നമുക്കിഷ്ടം, അല്ലെ? ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല നമ്മള്
പലപ്പോഴും അവിടെ പോയി കഴിക്കുന്നത്. പക്ഷെ എന്താണ്, നമ്മുടെ നാക്കിന്റെ രുചി കാരണം കൊണ്ട് നമ്മൾ അങ്ങനെ കഴിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലൊന്നും ആർക്ക് തോന്നുന്നില്ല? മൃഗങ്ങൾക്ക് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ നമ്മള് ഇതിൽ പറയുന്നത് പോലെ നമ്മുടെ കൈപ്പത്തിയിൽ തന്നെ ഉറങ്ങാ, അങ്ങനെ നിലത്ത് തന്നെ ഉറങ്ങാ, ഇത്രയൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും നമ്മളിപ്പോ നമ്മുടെ സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു ചെറിയ വീടുള്ളവർക്ക് എപ്പോഴും വലിയ വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഒരു കാർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും വലിയ വില കൂടിയ കാർ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും അല്ലെ. അറ്റ്ലീസ്റ്റ് അതെങ്കിലും അവോയ്ഡ് ചെയ്താൽ തന്നെ നമുക്ക് എന്തിനും ഇഷ്ടം പോലെ ആധ്യാത്മികമായ കാര്യങ്ങൾ ചിന്തിക്കാനും പഠിക്കാനും ഉള്ള സമയം നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. കാരണം ഈ ചെറിയ ചെറിയ സൗകര്യങ്ങൾ നമുക്ക് തുച്ഛമായ സാമ്പത്തിക സ്ഥിതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വലിയ വലിയ ആവശ്യങ്ങളുമായിട്ട് പോകുമ്പോഴാണ് നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ബിസിനസ് ഒക്കെ ഒത്തിരി സമയം നമ്മൾ മെനക്കെട്ടിരുന്ന് ചെയ്തൊക്കെ ആയിരിക്കും നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയാണ് ഈ പൈസ ഉപയോഗിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അല്ലെ. വീട്, കാറ്, അതുപോലെയുള്ള സുഖ സൗകര്യങ്ങൾ, അതുപോലെ ബെഡ്, ഇതൊക്കെ നമ്മൾ ഏറ്റവും വില കൂടിയത് വേണം, നമുക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം അല്ലെ, ഒരുപാട് ഫർണിച്ചർ വേണം വീട്ടില്. ഇങ്ങനെയൊക്കെ നമ്മൾ വെറുതെ പൈസ വേസ്റ്റ് ചെയ്യും. ആ പൈസ വേസ്റ്റ് ചെയ്യും, നമ്മുടെ ടൈം നമ്മൾ അതിനേക്കാൾ കൂടുതൽ വേസ്റ്റ് ചെയ്യും. അപ്പോ മൃഗങ്ങളുടെ ജീവിതത്തെ കുറിച്ചുള്ള പഠനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവർക്ക് വലിയ കെട്ടിടങ്ങളോ സാധന സാമഗ്രികളോ മറ്റു ഗൃഹോപകരണങ്ങളോ ഇതൊന്നും സൗകര്യം അവർക്ക് ഇല്ലെങ്കിലും അവര് മനുഷ്യരെക്കാൾ ആരോഗ്യപരമായിട്ട് ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. അവര് മനുഷ്യരെക്കാൾ ഹെൽത്തി ആയിട്ട് അവര് ജീവിക്കാൻ അവർക്ക് സാധിക്കുന്നു. കാരണം അവർക്ക് ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അങ്ങനെയാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്ന ഒരു ശരീരം. അപ്പൊ അത് മാത്രം ആസ്വദിച്ച് ജീവിക്കാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ശരീരം മൃഗങ്ങളുടേതാണ്. പക്ഷെ മനുഷ്യരായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? നമുക്ക് വിശേഷ ബുദ്ധി പറയണമെന്ന് തന്നിട്ടുണ്ട് അല്ലെ. ആ വിശേഷ ബുദ്ധി വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യാൻ പഠിക്കണം. ശരിക്കും എന്താണ് ഒരു മനുഷ്യജന്മം, എന്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, ശരിക്കും പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ തെറ്റായ വഴിയിലൂടെയാണ് നയിക്കപ്പെടുന്നത്. നമ്മൾ ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിച്ച് മാത്രം ജീവിക്കേണ്ടവരല്ല, പക്ഷെ നിയന്ത്രിതമായിട്ട്. കാരണം നമുക്കും ഭൗതികമായ ഇന്ദ്രിയങ്ങളുണ്ട്. ഭക്തിയിലേക്ക് പുരോഗമിച്ചിട്ടില്ലാത്ത ആളുകള് എന്താണ്, അവർക്ക് 100% ഇതിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല അല്ലെ. അപ്പോ ഒരു നിയന്ത്രിതമായ രീതിയിൽ നമ്മൾ അതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പോകെ പോകെ ശനൈ ഉപരമേത്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, കുറേശ്ശെ ആയിട്ട് നമ്മള് ആധ്യാത്മിക പുരോഗതി നയിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അറ്റ് ദ ഏജ് ഓഫ് 50 അല്ലെ, ഒരു 50 വയസ്സാകുമ്പോഴേക്കെങ്കിലും നമ്മൾ ഏതൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റും? നമുക്ക് വാനപ്രസ്ഥം എന്ന ഘട്ടത്തിലേക്ക് കടക്കണം എന്നാണ് ശ്രീ പ്രഭാതർ പറയുന്നത്. 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ വാനപ്രസ്ഥ അവസ്ഥയിലേക്ക് കടക്കണം. അപ്പൊ നമ്മൾ ഇവിടെ നിന്നും എല്ലാം ഇട്ടെറിഞ്ഞ് കാട്ടിലേക്ക് പോകാനൊന്നും ഇന്ന് പറ്റില്ല. പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ആഡംബരങ്ങളൊക്കെ ഒഴിവാക്കി കുറച്ച് എന്താ പറയാ ലളിതമായ ജീവിതം നയിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ പരിമിതമായിട്ട് മാത്രം വളരെ നിയന്ത്രിച്ചുകൊണ്ട് മാത്രം ഉപയോഗിച്ച് ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടുതൽ സമയം നമ്മൾ ചെലവാക്കി കഴിഞ്ഞാൽ അതും എന്താണ്, വാനപ്രസ്ഥമായി മാറും. എന്നിട്ടും മനുഷ്യരെക്കാൾ ആയാസരഹിതമായി ആരോഗ്യപൂർണമായ ജീവിതം അവ നയിക്കുന്നു. മാനവ സംസ്കാരം മൃഗജീവിതത്തിലേക്ക് തിരിയണമെന്നോ നാഗരികത, വിദ്യാഭ്യാസം, സഭ്യത എന്നിവ കൂടാതെ മനുഷ്യർ വനത്തിൽ നഗ്നരായി ജീവിക്കണമെന്നോ ഇത് അർത്ഥമാക്കുന്നില്ല. അപ്പോൾ പ്രഭാതര് വ്യക്തമായിട്ട് പറയാണ് ഇതിന്റെ അർത്ഥം നമ്മൾ എല്ലാ ഒപ്പീനിയൻസ്, അതായത് എല്ലാം ഒഴിവാക്കിയിട്ട് കാട്ടിൽ പോയിട്ട് നഗ്നരായിട്ട് ജീവിക്കണമെന്നൊന്നും അർത്ഥമില്ല. ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മൃഗജീവിതം നയിക്കാൻ സാധ്യമല്ല. അതിലുപരി കല, ശാസ്ത്രം, കവിത, തത്വശാസ്ത്രം എന്നിവയിൽ അർത്ഥവത്തായി ബുദ്ധി ഉപയോഗിക്കാൻ അവൻ ശ്രമിക്കണം. അവിധം മാനവ സംസ്കാര മുന്നേറ്റത്തെ സഹായിക്കുന്നവൻ അവന് കഴിയുന്നു. എന്നാൽ മൃഗങ്ങളെക്കാൾ അത്യന്തം ശ്രേഷ്ഠമായ മാനവ ജീവിതത്തിന്റെ കരുതൽ ശക്തിയെ ആത്മസാക്ഷാത്കാരത്തിനായി മാത്രം വിനിയോഗിക്കണമെന്ന ആശയം ശ്രീ ശുകദേവ ഗോസ്വാമി ഇവിടെ നൽകിയിരിക്കുന്നു. മനുഷ്യ ജന്മത്തിലല്ലാതെ മറ്റൊരു ജന്മത്തിലും സാധ്യമാകാത്ത ഭഗവാനുമായി നമുക്കുള്ള നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്കായിരിക്കണം മാനവ സംസ്കാരത്തിന്റെ വികാസം. അപ്പോൾ മനുഷ്യർക്ക് മാത്രമാണ് ഈ വിശേഷ ബുദ്ധി ആയിട്ട്, അതായത് ഈ വിശേഷ ബുദ്ധിയും അതുപോലെ ഇതിനുള്ള സാഹചര്യങ്ങളും മനുഷ്യർക്കാണ് കിട്ടിയിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ട്? ആധ്യാത്മിക സാക്ഷാത്കാര പുരോഗതിക്കായിട്ടുള്ള ഒരു സാഹചര്യവും അതുപോലെ കഴിവും ഭഗവാൻ കൂടുതലായിട്ട് തന്നിരിക്കുന്നത് മനുഷ്യജന്മത്തിലാണ്. ഭഗവാനെ മറന്നുപോയടുത്തുനിന്ന് നമുക്ക് തിരിച്ചു ഓർമ്മിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ മനുഷ്യ ജന്മത്തിലിരിക്കുമ്പോൾ സാധിക്കും. മാഞ്ഞു പോകുന്ന മായാരൂപങ്ങളെ പോലെ കരുതി ഭൗതിക ദർശനത്തിന്റെ നിരർത്ഥകതയെ ഒരുവൻ തീർച്ചയായും തിരിച്ചറിയണം. മാത്രവുമല്ല ജീവിത ക്ലേശങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും ഒരുവൻ നിശ്ചയമായും യത്നിക്കണം. ഇന്ദ്രിയ സുഖങ്ങൾ സമ്മേളിച്ച പരിഷ്കൃത മൃഗസംസ്കാരത്താലുള്ള ആത്മതൃപ്തി മതിഭ്രമമാകുന്നു. അപ്പോ ഇതിൽ പറയുന്നത് നമ്മള് ഈ ജീവിതത്തെ കുറിച്ചുള്ള ആ ഒരു നിരർത്ഥകത, അതായത് ഇതിന്റെ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ
ഒരു ജീവിതം എന്ന് പറയുന്നത്, നമുക്ക് ഒരു ചെറിയ കുട്ടിയുടെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനൊരു ജനിച്ചിട്ട് ഒരു 4-5 വയസ്സ് വരെ ആ കുട്ടിയുടെ ലോകം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ അമ്മയായിരിക്കും. അപ്പോൾ ഏറ്റവും ഇഷ്ടം അമ്മേനെ ആയിരിക്കും. പക്ഷെ ആ കുട്ടി സ്കൂളിൽ പോയി തുടങ്ങുന്നതോടുകൂടി അമ്മ പറയുന്നതല്ല ശരി, എന്റെ ടീച്ചർ പറയുന്നതാണ്, അല്ലെ എന്റെ മിസ് പറയുന്നതാണ് ശരി എന്ന് പറയും, അല്ലെ? നമ്മളൊക്കെ നമ്മളെ കുട്ടികൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും അത്. അപ്പൊ അവര് തെറ്റ് പറഞ്ഞു കൊടുത്താൽ പോലും എന്താണ്, അവര് പറയുന്നതാണ് ശരി എന്ന് അവര് പറയും. അതാണ് അവര് ചേഞ്ച് ആവുകയാണ്. ആ ഒരു ഇഷ്ടം അമ്മ എന്നതിൽ നിന്ന് ആ കുട്ടി മാറി ടീച്ചറിലേക്ക് പോവാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴോ ആ കുട്ടിക്ക് കൂട്ടുകാര് പറയുന്നതാവും ശരി, അച്ഛനും അമ്മയും പറയുന്നതും ശരിയല്ല, ടീച്ചർ പറയുന്നതും ശരിയല്ല, കൂട്ടുകാര് പറയുന്നതാണ് ശരി. പിന്നെ അതും കഴിഞ്ഞ് കുറച്ചുകൂടെ എത്തിയാലോ, അപ്പൊ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്, അത് അവരായിരിക്കും അവരുടെ വലിയ ലോകം. അപ്പൊ നമ്മൾ നോക്കണം, ഓരോ ബന്ധങ്ങളിൽ നിന്ന് ഒന്ന് വിട്ട് മറ്റൊന്നിൽ പോയി പിടിക്കും, അത് കഴിഞ്ഞ് അത് വിട്ട് വേറൊന്നിൽ പോയി പിടിക്കും. അങ്ങനെ നമ്മൾ എപ്പോഴും ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ഒക്കെ എപ്പോഴും ചേഞ്ചിങ് ആണ്. അപ്പൊ എല്ലാം ഈ ഭൗതിക ലോകത്ത് ഏതൊരു ബന്ധമാണോ അതെല്ലാം എന്താണ്, പരിമിതമാണ്. ഇനി ഒരു കല്യാണം കഴിഞ്ഞു പോകും, നമ്മൾ കുറെ കാലം വീട്, എന്റെ അച്ഛൻ, എന്റെ അമ്മ, എന്റെ കുടുംബം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവള് ഭർത്താവിന്റെ വീട്ടിൽ പോയി കഴിയുമ്പോൾ എന്താണ്, ആ ലോകം മാറി. പിന്നീടുള്ള നമ്മളൊക്കെ നമുക്ക് അറിയുന്നതായിരിക്കും അല്ലെ, നമ്മൾ അച്ഛൻ അമ്മ എന്നുള്ളിടത്ത് അല്ലെങ്കിൽ സഹോദരങ്ങളും ഉള്ളിടത്ത് കുറച്ച് ഇഷ്ടവും കൂടുതൽ ഇഷ്ടം ഭർത്താവിനോടും കുടുംബത്തോടും ആയി മാറും അല്ലെ, അവരുടെ വീട്ടുകാരോട്, നമ്മുടെ മക്കളോട് അങ്ങനെയായി മാറും. പിന്നെ അത് കഴിഞ്ഞ് മക്കളൊക്കെ സെറ്റിൽ ആകുമ്പോഴോ അവരോടുള്ള ഇഷ്ടം തനിയെ കുറയും അല്ലെ. വീണ്ടും നമ്മള് എന്താണ്, ഒന്നുകിൽ ചിലര് ഭഗവാനെ ആശ്രയിക്കും, അല്ലെങ്കിൽ ചിലര് എന്താ പറയാ, ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയ മൈൻഡായിട്ട് ജീവിക്കും അല്ലെ. അവരെനിക്ക് അങ്ങനെ തരുന്നില്ല ചെയ്യുന്നില്ല എന്നിങ്ങനെ പറഞ്ഞോട്. പക്ഷെ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണ്, കംപ്ലൈന്റ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൗതിക ലോകത്തെ എല്ലാം എന്താണ്, ചേഞ്ചിങ് ആണ്. ഒരു കുറച്ചു കാലത്തേക്ക് മാത്രമേ എല്ലാം കിട്ടുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മാത്രവുമല്ല ജീവിത ക്ലേശങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും ഒരുവൻ നിശ്ചയമായും യത്നിക്കണം. ഇന്ദ്രിയ സുഖങ്ങൾ സമ്മേളിച്ച പരിഷ്കൃത മൃഗസംസ്കാരത്താലുള്ള ആത്മതൃപ്തി മാത്രമാകുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്നത്, മൃഗതലത്തിൽ, അതായത് മൃഗങ്ങൾക്ക് കിട്ടുന്ന സുഖം അതാണ് മനുഷ്യജന്മം കിട്ടിയിട്ട് പോലും നമ്മൾ അനുഭവിക്കുന്നത്. എല്ലാ മൃഗങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളുടെയും സുഖം ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ മനുഷ്യന്റെ ആ ഒരു ബുദ്ധി നമ്മൾ ഉപയോഗിക്കാതെ ആയി പോവുകയാണ് ചെയ്യുന്നത്. അത്തരം സംസ്കാരത്തിന് നാമമാത്രമായ വില പോലും ഇല്ല. അത്തരം മിഥ്യാപ്രവർത്തനങ്ങളുടെ അനുശീലനത്താൽ മനുഷ്യൻ മായയുടെ മുഷ്ടിബന്ധനത്തിൽ അകപ്പെടുന്നു. നല്ല സാധന സാമഗ്രികളാൽ പൂർണ്ണസജ്ജമായ രമ്യഹർമ്മ്യങ്ങളിലോ ജീവിത സുഖ സൗകര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നവയോട് കൂടിയോ അല്ല പൂർവകാലത്തെ സന്യാസി വര്യന്മാരും ഋഷികളും ജീവിച്ചിരുന്നത്. അവർ ചെറു കുടിലുകളിലും വൃക്ഷവാടികളിലും വസിക്കുന്നതും നിലത്തിരിക്കുന്നതും പതിവാക്കിയിരുന്നു. എന്നിട്ടും അവർ അക്ഷയനിധികളാകുന്ന ഉത്കൃഷ്ടമായ നാനം പരിപൂർണതയോടെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ പണ്ട് കാലത്തെ ഋഷി വര്യന്മാരും മഹർഷിമാരും ഒക്കെ എവിടെയാണ് ജീവിച്ചിരുന്നത്, കുടിലുകളിലൊക്കെയാണ് അല്ലെ. ഇന്നീ കാണുന്ന പോലത്തെ ജീവിത സാഹചര്യങ്ങൾ ഒന്നും ഇല്ലെങ്കിലും അവര് ആത്മീയമായ ജ്ഞാനം അല്ലെ, ആത്മസാക്ഷാത്കാരം പരിപൂർണമായ ഉത്കൃഷ്ടത്തോടു കൂടി ആ ഒരു ജ്ഞാനം ലഭിച്ചിരുന്നു. അത് എല്ലാവർക്കും പകർന്നു കൊടുത്തിട്ടും ഉണ്ടെന്നാണ് പറയുന്നത്. ശ്രീ രൂപ ഗോസ്വാമിയും ശ്രീ സനാതന ഗോസ്വാമിയും രാജ്യത്തെ ഉന്നത പദവിയിലുള്ള മന്ത്രിമാരായിരുന്നു. എന്നാൽ ഒരു വൃക്ഷ ചുവട്ടിൽ ഒരു രാത്രി മാത്രം ചെലവിട്ട് അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന മഹത് ലേഖനങ്ങൾ രചിക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ നല്ലൊരു ഉദാഹരണമാണ് രൂപ ഗോസ്വാമിയും ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമിയും ഒക്കെ. അതെ, അവര് മന്ത്രി തലത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. വളരെ വളരെ സാമ്പത്തികമായിട്ട് എല്ലാം ഉണ്ടായിരുന്നു അവർക്ക് അല്ലെ, ഒരുപാട് സമ്പത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അവർ വൃന്ദാവന ധാമത്തിലേക്ക് വന്നത്. ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു ദിവസം മാത്രമേ തങ്ങുള്ളൂ എന്നാണ് പറയുന്നത്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, നമ്മൾ ഒരു മരത്തിന്റെ ചുവട്ടിൽ കുറച്ചധിക ദിവസം തങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ മരം എന്റെയാണ് അല്ലെ, ഈ സ്ഥലം എന്റെയാണ്, ഇത് എന്റെ പെർമനന്റ് പ്ലേസ് ആണ് എന്ന് തോന്നും അല്ലെ. അത് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഒരു മരത്തിന്റെ അടുത്തുനിന്ന് ഒരു ദിവസം മാത്രം ഇരുന്ന് അടുത്ത മരത്തിന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് തോന്നും, ഇതൊന്നും എന്റെ അല്ല അല്ലെ, ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് ഇവിടെ ഇരിക്കുന്നുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതല്ല എങ്കിൽ നമുക്ക് അതും എന്റേതാണെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പൊ എങ്ങനെയാണ് വിരക്തി ചെയ്യേണ്ടതെന്ന് അവർ കാണിച്ചു തരാണ്. പക്ഷെ അവരെ പോലെയൊന്നും നമുക്കാവില്ലെങ്കിലും നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ ചെയ്യാം. എന്നാൽ ഒരു വൃക്ഷച്ചുവട്ടിൽ ഒരു രാത്രി മാത്രം ചെലവിട്ട് അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന മഹത് ലേഖനങ്ങളിലേക്ക് രചിക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഒരേ വൃക്ഷച്ചുവട്ടിൽ 2 രാത്രികൾ പോലും കഴിയാൻ അവർക്കായില്ല. അങ്ങനെയാണെന്നിരിക്കെ അവർക്ക് ആധുനിക സുഖ സൗകര്യങ്ങളോട് കൂടി മുറികളിൽ വസിക്കാൻ കഴിയുന്ന കാര്യം പറയാനുണ്ടോ? എന്നിട്ടും ആത്മസാക്ഷാത്കാരത്തെ കുറിക്കുന്ന അതിമഹത്തായ ഗ്രന്ഥങ്ങൾ നമുക്ക് നൽകുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു.
പുരോഗമനോന്മുഖമായ സംസ്കാരത്തിന് ജീവിത സൗകര്യങ്ങൾ യഥാർത്ഥത്തിൽ സഹായകമല്ല. മാത്രവുമല്ല അത്തരം പുരോഗമനപരമായ ജീവിതത്തിന് അവ കൂടുതൽ ഹാനികരവുമാണ്. അപ്പൊ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരുപാട് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവുന്നത് ഹാനികരമാണ് എന്നാണ് പറയുന്നത്. സാമൂഹ്യ ജീവിത വ്യവസ്ഥിതിയെ സംബന്ധിക്കുന്ന 4 വിഭാഗങ്ങളും 4 വർണ്ണങ്ങളും അനുക്രമികമായ സാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന 4 വിഭാഗങ്ങൾ 4 ആശ്രമങ്ങളും ഉള്ള സനാതന ധർമ്മ സമ്പ്രദായത്തിൽ അഭിവൃദ്ധമാകുന്ന ജീവിതത്തിന്റെ സൗഭാഗ്യപ്രദമായ പരിസമാപ്തിക്ക് യഥേഷ്ടം അവസരങ്ങളും പ്രചുരമായ നിർദ്ദേശങ്ങളുമുണ്ട്. മാത്രവുമല്ല ജീവിതത്തിന്റെ അഭികാമ്യമായ ലക്ഷ്യം പ്രാപ്തമാക്കുന്നതിന് സന്യാസ ജീവിതം സ്വേച്ഛയാൽ സ്വീകരിക്കണമെന്നും ആത്മാർത്ഥതയുള്ള അനുവർത്തികളോട് അതിൽ ഉപദേശിച്ചിരിക്കുന്നു. ആരംഭത്തിൽ തന്നെ ആത്മസംയമവും ഇന്ദ്രിയ നിഗ്രഹവും സന്യാസ ജീവിതവും ശീലിക്കാത്ത ഒരുവൻ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിച്ചതുപോലെ ജീവിതത്തിന്റെ അനന്തര ഘട്ടത്തിലെങ്കിലും ആ അനുശീലനത്തിലേക്ക് കടക്കാൻ തീർച്ചയായും യത്നിക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് 4 ആശ്രമം അല്ലെ, 4 വർണ്ണാശ്രമ വ്യവസ്ഥയിൽ 4 ആശ്രമം പറയുന്നുണ്ട്. ഒന്ന് ഫസ്റ്റ് എന്താണ്? ബ്രഹ്മചര്യ ആശ്രമം, രണ്ടാമത്തേത് ഗൃഹസ്ഥ ആശ്രമം, മൂന്നാമത്തേത് വാനപ്രസ്ഥം, 4 സന്യാസം. അപ്പൊ ഈ 4 ആശ്രമങ്ങളിലൂടെ നമുക്ക് ശുകദേവ ബ്രഹ്മർഷിയെ പോലെ ജന്മനാ മുക്താത്മാക്കളല്ല നമ്മൾ ആരും അല്ലെ, നമ്മളെല്ലാരും ബദ്ധാത്മാക്കളാണ്. അങ്ങനെയുള്ള നമ്മൾക്ക് നേരിട്ട് സന്യാസാശ്രമത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ ബ്രഹ്മചര്യ എടുത്ത് പിന്നീട് ഗൃഹസ്ഥനായി എന്താണ് ഒരു ഗൃഹസ്ഥന് എന്ത് സാധിക്കും? എല്ലാ ഇന്ദ്രിയങ്ങളെയും പരിമിതമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും, ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ കുറച്ചു കാലത്തേക്ക് പരിമിതമായ രീതിയിൽ ആസ്വദിക്കുമ്പോൾ നമുക്ക് അതിനോടൊരു വിരക്തി വരും. ശേഷം നമ്മൾ എന്ത് ചെയ്യണം? വാനപ്രസ്ഥ ആശ്രമത്തിലേക്കും സന്യാസാശ്രമത്തിലേക്കും പടിപടിയായിട്ട് നമ്മൾ ഉയരണം എന്നാണ് ഇവിടെ പറയുന്നത്. സന്യാസ ജീവിതവും ശീലിക്കാത്ത ഒരുവൻ ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിച്ചതുപോലെ ജീവിതത്തിന്റെ അനന്തരഘട്ടത്തിലെങ്കിലും ആ അനുശീലനത്തിലേക്ക് കടക്കാൻ തീർച്ചയായും എത്തിക്കണം. അത് അഭികാമ്യമായ വിജയം പ്രാപ്തമാക്കാൻ ഒരുവനെ നിശ്ചയമായും സഹായിക്കും. അപ്പൊ ഇവിടെ പറയുന്ന ശുകദേവ ബ്രഹ്മർഷിയെ പോലെ ഡയറക്റ്റ് സന്യാസത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരു ഘട്ടത്തിൽ എത്തുമ്പോഴെങ്കിലും നമ്മൾക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി പടിപടിയായിട്ട് നമ്മൾ അവസാനം ആ ഒരു മരണം ആസന്നമാവുന്ന സമയത്ത് ഒരു സന്യാസിയുടെ മനസ്സോടുകൂടി ഈ ഭൗതികമായ എല്ലാറ്റിനെയും ഉപേക്ഷിക്കാൻ തയ്യാറായിക്കൊണ്ട് ആ മരണത്തെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷീരാണി കിം പതിന സന്ധി ദിശന്തി പരഭൃതഃ സരിതോപ്യശുഷ്യൻ വിരുദ്ധാ ഗൃഹാ കിമജിതോപതിവിനോപസന്നാൻ കസ്മാത് ഭജന്തി കവയോ ധനദുർമദാന്ധാൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധീരാണി കിം പതിന സന്ധി ദിശന്തി ഭിക്ഷാം പരഭൃതഃ സരിതോപ്യശുഷ്യൻ ഗൃഹാതിമതിനോപസന്നാൻ തസ്മാത് ഭജന്തി കവയോ ധനദുർമദാന്ധാൻ. കീറിയ വസ്ത്രങ്ങൾ കിം അതോ പതി രീതിയിൽ ന ഇല്ല സന്ധി അവിടെ ദിശന്തി ദാനമായി തരിക ഭിക്ഷാം ഭിക്ഷ ന ഇല്ല ഏവ കൂടെ അംഘ്രിപാഹ മരങ്ങൾ പരഭൃതഃ മറ്റുള്ളവരെ സംരക്ഷിക്കുന്നവൻ സരിതഃ നദികൾ അപി കൂടെ അശുഷ്യൻ വറ്റിപ്പോഹ അടഞ്ഞു ഗുഹഃ ഗുഹകൾ കിം അതോ അജിതഃ അജിതൻ അവധി അവധി സംരക്ഷണം നൽകുക ന ഇല്ല ഉപസന്നാൻ സമർപ്പിതാത്മാവ് കസ്മാത് പിന്നെ എന്തിനു വേണ്ടി ഭജന്തി മുഖസ്തുതി പറയുക കവയഹ പണ്ഡിതൻ ധനം ദുർമത അന്താൻ വളരെയധികം ലഹരി കൊണ്ട. വിവർത്തനം ഭാർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാത്. പൊതുവീഥിയിൽ കീറിയ തുണിക്കഷ്ണങ്ങൾ ഒന്നും കിടപ്പില്ലേ? മറ്റുള്ളവരെ പോഷിപ്പിക്കാനായി നിലനിൽക്കുന്ന വൃക്ഷങ്ങൾ ദീനവത്സലതയാൽ ഭിക്ഷയൊന്നും നൽകുന്നില്ലയോ? നദികൾ വറ്റിപ്പോവുകയാൽ ദാഹജലം തരുന്നില്ലയോ? മലകളിലെ ഗുഹകളൊക്കെ അടഞ്ഞുപോയോ?
അല്ലെങ്കിൽ ഇതിനെല്ലാം ഉപരി സർവശക്തനായ ഭഗവാൻ പൂർണ്ണ സമർപ്പിതാത്മാക്കളെ സംരക്ഷിക്കുന്നില്ലയോ? പിന്നെ എന്തുകൊണ്ടാണ് ജ്ഞാനികളായ സന്യാസിമാർ കഠിനയത്നത്താൽ സമ്പാദിച്ച ധനത്തിൽ അത്യന്തം ലഹരി കൊണ്ട ധനാഢ്യരുടെ മുഖസ്തുതി പാഠകരായത്? അപ്പോ ഇവിടെ ചോദിക്കുന്നത് എന്താണ്? പൊതുവീതിയിൽ കീറിയ തുണിക്കഷ്ണങ്ങളൊന്നും കിടപ്പില്ലേ? അതായത് ചെറിയ കീറിയ കഷ്ണങ്ങൾ മതി എന്തിന്? നാണം മറക്കാൻ, അല്ലെ? ശരീരത്തിന്റെ ആ ഒരു നഗ്നത മറയ്ക്കാൻ നമുക്ക് ചെറിയ കീറിയ തുണിക്കഷ്ണങ്ങളായാലും മതി. മറ്റുള്ളവരെ പോഷിപ്പിക്കാനായി നിലനിൽക്കുന്ന വൃക്ഷങ്ങൾ ദീനവത്സതയാൽ ഭിക്ഷയൊന്നും നൽകുന്നില്ലയോ? വൃക്ഷങ്ങളിൽ എന്തുണ്ടാവും? ഫലമൂലാദികൾ ഉണ്ടാവും, അല്ലെ? അതൊക്കെ കഴിച്ചാലും നമ്മളെ വിശപ്പ് മാറും. നമുക്ക് എല്ലാം ഇങ്ങനെ ഫുഡ് തന്നെ കഴിച്ച് അരി ആഹാരം, ചോറ് വേവിച്ച് അതിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കി, അല്ലെ? അങ്ങനെ തന്നെ കഴിച്ചാലേ വയറ് നിറയുള്ളൂ എന്നില്ല. നമുക്ക് ഇഷ്ടം പോലെ വൃക്ഷങ്ങള് ഫലം തരുന്ന വൃക്ഷങ്ങളുണ്ട്, അല്ലെ? അവയൊന്നും ഇപ്പൊ ഭിക്ഷയൊന്നും തരുന്നില്ലേ? നദികൾ വറ്റിപ്പോകിയാൽ ദാഹജലം തരുന്നില്ലയോ? നമുക്ക് നദികൾ ഇഷ്ടം പോലെ ഒഴുകുന്നുണ്ടല്ലേ? അതിൽ നിന്ന് നമുക്ക് ദാഹം അകറ്റാനുള്ള ജലം ലഭിക്കുന്നില്ലേ? മലകളിലെ ഗുഹകളൊക്കെ അടഞ്ഞു പോയോ? നമുക്ക് താമസിക്കാൻ വലിയ വീടൊന്നും ആവശ്യമില്ല. എന്ത് മതി? ഈ ഗുഹകളൊക്കെ മതി. അല്ലെങ്കിൽ ഇതിനെല്ലാം ഉപരി സർവശക്തനായ ഭഗവാൻ പൂർണ്ണ സമർപ്പിതാത്മാക്കളെ സംരക്ഷിക്കുന്നില്ലയോ? ഇനി ഭഗവാൻ നമ്മളെയൊക്കെ സംരക്ഷിക്കുന്നത് നിർത്തിയോ? പിന്നെ എന്തുകൊണ്ടാണ് ജ്ഞാനികളായ സന്യാസിമാർ? ഇപ്പൊ ഇതൊക്കെ ആർക്ക് പറഞ്ഞിട്ടുള്ളതാണ്? സന്യാസിമാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, അല്ലെ? സന്യാസിമാരാണ് ഗുഹകളിൽ താമസിക്കുക, അതുപോലെ കീറിയ വസ്ത്രമായാലും ഒട്ടും എന്താണ് വലിയ ആർഭാടമായിട്ടുള്ള ജീവിതമൊന്നും അവർക്ക് ആവശ്യമില്ല. അതുപോലെ ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓരോ വീടാന്തരം പോകേണ്ട ആവശ്യമില്ല. വൃക്ഷങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫലമൂലാദികളിൽ നിന്ന് തന്നെ അവർക്ക് വിശപ്പടക്കാൻ പറ്റും. നദികളിൽ നിന്ന് വെള്ളം കുടിക്കാനും പറ്റും. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള സന്യാസിമാര്, അതുപോലെ ജ്ഞാനിവര്യന്മാര് കഠിനയത്നത്താൽ സമ്പാദിച്ച ധനത്തിൽ അത്യന്തം ലഹരി കൊണ്ട ധനാഢ്യരുടെ മുഖസ്തുതി പാഠകരായത്? വലിയ വലിയ പണക്കാരെ കണ്ട് അവരെ സ്തുതിക്കുക. അവരെ സ്തുതിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും, അല്ലെ? ഇങ്ങോട്ട് അങ്ങനെയുള്ള സന്യാസിമാരായി പോയത് എന്തേ എന്ന് ചോദിക്കുകയാണ് ശുകദേവ ബ്രഹ്മർഷി. ആവർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിജി. സന്യാസ ജീവിതം എന്നത് യാചിക്കുന്നതിനോ അല്ലെങ്കിൽ പരാന്നഭോജിയെ പോലെ മറ്റുള്ളവരുടെ ചെലവിൽ കഴിയുന്നതിനോ ഉദ്ദേശിച്ചുള്ളതല്ല. ഒരിക്കലും സമൂഹത്തിന് ഗുണകരമായ യാതൊരുവിധ സംഭാവനയും നൽകാതെ സമൂഹത്തിന്റെ ചിലവിൽ കഴിയുന്ന ഏഷണിക്കാരൻ അഥവാ മുഖസ്തുതിക്കാരനാണ് പരാന്നഭോജി എന്ന് നിഘണ്ടുവിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ പരാന്നഭോജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തിന് ഗുണകരമായ യാതൊരുവിധ സംഭാവനയും നൽകാതെ സമൂഹത്തിന്റെ ചിലവിൽ കഴിയുന്ന ഏഷണിക്കാരൻ. അപ്പൊ മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞ്, ഇപ്പം വേറൊരാളെ പറ്റി ഞാൻ ഇവിടെ വന്ന് കുറ്റം പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് വല്ലതും തരും, നിങ്ങളെ പറ്റി ഞാൻ അപ്പുറത്ത് പോയി കുറ്റം പറഞ്ഞാൽ അവൻ എനിക്ക് വല്ലതും തരും. ഇങ്ങനെയുള്ള ആളിനെ പറയുന്നതാണ് എന്ത്? പരാന്നഭോജി എന്ന്. അപ്പൊ സന്യാസ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ളതല്ല എന്നാണ് പറയുന്നത്. സമൂഹത്തിന് സാരവത്വം താത്വികവുമായ സംഭാവനകൾ നൽകുകയും ഗൃഹസ്ഥരുടെ സമ്പാദ്യത്തെ ആശ്രയിക്കാതെ ഇരിക്കുകയുമാണ് സന്യാസ ജീവിതത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. പ്രത്യുത ഗൃഹസ്ഥനിൽ നിന്നും നിർവ്യാജനായ ഭിക്ഷാന്തേകി ഭിക്ഷ സ്വീകരിക്കുന്നത് ദാതാവിന് വ്യക്തമായ നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി സന്യാസിയാൽ നൽകപ്പെടുന്ന ഒരു അവസരമാകുന്നു. ഇപ്പൊ യഥാർത്ഥത്തിലുള്ള ഒരു സന്യാസി, അതായത് സന്യസിക്കാൻ വേണ്ടി സന്യസിക്കുന്ന ഒരു സന്യാസി, അല്ലാണ്ട് നമുക്കൊരു ബിസിനസ് ആയിട്ട് ഇന്നിപ്പോ സന്യാസി ആയിക്കഴിഞ്ഞാൽ എല്ലാവരുടെ പോയി കൈനീട്ടിയ ഇഷ്ടംപോലെ കിട്ടും എന്ന് വിചാരിക്കുന്ന ടൈപ്പിലുള്ള സന്യാസി അല്ല. യഥാർത്ഥത്തിൽ തന്റെ എല്ലാ ഭൗതികമായ ഐശ്വര്യങ്ങളും വേണ്ട എന്ന് വെച്ച് ഭഗവത് സേവനം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരു യഥാർത്ഥ സന്യാസി എന്തിനു വേണ്ടിയാണ് ഭിക്ഷ സ്വീകരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ആ ഭിക്ഷ തരുന്നയാൾക്ക് എന്ത് കിട്ടും? ഒരു ശുദ്ധ ഭക്തനെ, ലവമാത്ര സാധുസംഘ സർവസിദ്ധി പോയി പറയുന്നുണ്ട്, അല്ലെ? ഒരു ശുദ്ധ ഭക്തനെ, ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ഒരാൾ കാണുമ്പോ ആ വ്യക്തിക്ക് ആധ്യാത്മികമായ പുരോഗതി, അതുപോലെ ഭാഗവത ശ്രവണത്തിനുള്ള ഒരു താല്പര്യം അവരുടെ ഉള്ളിൽ ജനിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ അങ്ങനെയുള്ള വ്യക്തികൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുത്താല്, നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ കൊടുത്താല് എന്താണ് അതിന്റെയും ഒരു റിസൾട്ട് ഉണ്ട്. നമ്മളൊരു സന്യാസിക്കാണ് കൊടുക്കുന്നത്, അല്ലെ? അപ്പൊ ഈ വരുന്ന ഈ ഗൃഹസ്ഥനായിട്ടുള്ള ആളിന്റെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സന്യാസിമാര് ഭിക്ഷ സ്വീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലാണ്ട് അവർക്കതില് ആസക്തി ഉണ്ടായിട്ട് ഒരിക്കലും ഒരു സന്യാസി ഗൃഹസ്ഥന്റെ ചെലവിൽ ജീവിക്കേണ്ട ആളല്ല എന്നാണ് പറയുന്നത്. സന്യാസിക്ക് എന്തുണ്ട്? ഒരു ഗുഹയുണ്ട് താമസിക്കാൻ, അതുപോലെ ഡ്രസ്സിനാണെങ്കിൽ ഇഷ്ടം പോലെ റോഡില് കീറിയ വസ്ത്രങ്ങൾ ഉണ്ടാവും, അത് കഴുകി ഉണക്കി അവർ ഉപയോഗിച്ചോളും, നഗ്നത മറച്ചോളും. അതുപോലെ ഭക്ഷണം കഴിക്കാൻ വിശന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫലമൂലാദികൾ കിട്ടും, വൃക്ഷങ്ങളും കാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും, അല്ലെ? ഫലമൂലാദികൾ കഴിക്കാൻ കിട്ടും, നദി നന്നായി ഒഴുകുന്നു, അതിനകത്തുനിന്ന് വെള്ളം കുടിച്ച് ദാഹവും മാറ്റാൻ പറ്റും. അപ്പൊ ഇതിനൊന്നും വേണ്ടിയിട്ട് ഗൃഹസ്ഥരെ ആശ്രയിക്കേണ്ട ആളല്ല ഒരു സന്യാസി എന്നാണ് പറയുന്നത്. സനാതന ധർമ്മ വ്യവസ്ഥിതിയിൽ ഭിക്ഷാന്തേഹിക്ക് നൽകുന്ന ദാനം ഗൃഹസ്ഥരുടെ കർത്തവ്യത്തിന്റെ ഭാഗമാകുന്നു.
ഗൃഹസ്ഥർ ഭിക്ഷാന്തേഹികളെ സ്വന്തം കുടുംബത്തിലെ കുട്ടികളെ പോലെ ഉപചരിക്കണമെന്നും ആവശ്യപ്പെടാതെ തന്നെ അവർക്ക് വസ്ത്രം, ഭക്ഷണം മുതലായവ നൽകണമെന്നും ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഉപദേശിച്ചിരിക്കുന്നു. ആകയാൽ കപട ഭിക്ഷാന്തേഹികൾ ശ്രദ്ധാലുവായ ഗൃഹസ്ഥന്റെ ഈ ദാനശീലത്തെ മുതലെടുക്കരുത്. ആത്മസാക്ഷാത്കാരത്തിന് സാധ്യമായ നിർദ്ദേശം നൽകുന്നതിനായി മാനവഹിതത്തിന് ഉതകുന്ന വിദ്യാസമ്പന്നമായ കൃതികൾ സംഭാവന ചെയ്യുകയാണ് സന്യാസ ജീവിതക്രമത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രഥമ കർത്തവ്യം. സന്യാസ ജീവിതത്തിലെ മറ്റു കർത്തവ്യങ്ങൾക്കു മധ്യേ ശ്രീ സനാതന ഗോസ്വാമിയും ശ്രീ രൂപഗോസ്വാമിയും മറ്റു ഗോസ്വാമിമാരും അനുഷ്ഠിക്കുന്ന പ്രധാന കർത്തവ്യം വൃന്ദാവനത്തിലെ സേവാകുഞ്ചത്തിൽ പാണ്ഡിത്യപൂർണമായ സംവാദങ്ങളിൽ അന്യോന്യം ഏർപ്പെടുകയാണ്. ശ്രീല ഗോസ്വാമി സ്ഥാപിച്ച ശ്രീ രാധാ ദാമോദര മന്ദിരം, ദാമോദര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥാനവും ശ്രീ രൂപഗോസ്വാമിയുടെ ശ്രീ ജീവഗോസ്വാമിയുടെയും ശവകുടീരം സ്ഥാപിച്ച സ്ഥാനവുമാണ് വൃന്ദാവനത്തിലെ സേവാകുഞ്ച്. സമ്പൂർണ്ണ മാനവരാശിയുടെയും നന്മയ്ക്കായി അതീന്ദ്ര പ്രാധാന്യമുള്ള അമേയമായ ഗ്രന്ഥങ്ങൾ നൽകിയിട്ട് അവർ വിടകൊണ്ടിരിക്കുന്നു. അതുപോലെ സന്യാസം സ്വേച്ഛയാൽ സ്വീകരിച്ച കൃഷ്ണ. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു സന്യാസ ജീവിതം സ്വീകരിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവര് ഗൃഹസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന സംഭാവനയാണ് അവര് ഭിക്ഷയായിട്ട് അവരുടെ അടുത്ത് പോകുമ്പോൾ ആ ചെറിയ സമയം, നമ്മൾ ശുകദേവ ഗോസ്വാമിയുടെ കാര്യത്തിൽ പഠിച്ചു, എന്താണ്, ഒരു പശുവിനെ കറക്കുന്ന സമയം വരെ മാത്രമേ അദ്ദേഹം ഓരോ ഗൃഹസ്ഥന്റെ വീട്ടിൽ നിൽക്കുകയുള്ളൂ എന്ന്. അപ്പൊ ആ ഒരു സമയം കൊണ്ട് തന്നെ ശുദ്ധഭക്തനായിട്ടുള്ള ശുകദേവ ബ്രഹ്മർഷിയെ എന്തെങ്കിലും തരത്തിൽ സേവനം ചെയ്യുമ്പോൾ അവർക്കും ആധ്യാത്മികമായ പുരോഗതിക്ക് ഒരു അവസരം ഉണ്ടാവാണ്. നമ്മൾ അജ്ഞാത സുകൃതി എന്നൊക്കെ പറയല്ലേ, ഇത്തരത്തിലുള്ള ആധ്യാത്മിക ആചാര്യന്മാരെ നമ്മള് സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ റിസൾട്ട് 10 മടങ്ങാണ്. നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇത്തരത്തിലുള്ള ആധ്യാത്മിക ആചാര്യന്മാരെ സേവനം ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സേവനം കൂടാതെ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജീവഗോസ്വാമിയും ഒക്കെ എന്താ ചെയ്തിട്ടുള്ളത്? ഈ സേവാകുഞ്ചിൽ പോയിട്ട് മാനവരാശിക്ക് വേണ്ടിയിട്ട് പ്രീച്ചിങ് അല്ലെ, അവർക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്യും. അതായത് പാണ്ഡിത്യപൂർണമായ സംവാദങ്ങളിൽ അന്യോന്യം ഏർപ്പെടാറുണ്ട്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, എന്താ, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ചമാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ അങ്ങനെയാണ് ചെയ്യുക. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. सर्वं श्री कृष्ण। हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्ण माताजी। बाकी प्रणाम माताजी। हरे कृष्ण प्रणाम माताजी। हरे कृष्ण माताजी।